ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 എന്ന് ഹരേ ഹരേ ചേർത്തപ്പോ അത് തെറ്റിപ്പോയി. ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഈശോപനിഷത്ത് 9, 10 മന്ത്രം നമ്മൾ ഇന്നലെ പഠിച്ചു അല്ലെ. ഇന്ന് 11ാമത്തെ പഠിക്കാൻ സമയം ഉണ്ടെങ്കിൽ 12 കൊടുക്കാം നമുക്ക്. 9, 10, 11 ഒരു ഗ്രൂപ്പാണ് നമ്മൾ പറഞ്ഞു. എന്താണത്? ഏത് ഗ്രൂപ്പാണത്? 9, 10, 11 ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ആക്കിയിരിക്കുന്നത്? അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ആക്കിയിരിക്കുന്നത് അല്ലെ. എങ്ങനെയാണ് പറഞ്ഞത്? 9ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനത്തെ അവിദ്യയെന്നും വിദ്യയും അന്ധകാരത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഒരാൾക്ക് അറിയാമോ? തെറ്റായ ആത്മീയ ജ്ഞാനത്തെ വിദ്യയെന്നും ഭൗതിക ജ്ഞാനത്തെ അവിദ്യയെന്നും പറയുന്നു. വിദ്യയും അവിദ്യയും അന്ധകാരത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നാണ് 9ാമത്തേല് കണ്ടത് അല്ലെ. 10ാമത്തേല് നമുക്ക് എന്താ മനസ്സിലായത്? വിദ്യ കൊണ്ട് ഒരു ഫലവും ശരിയായ ആത്മീയ ജ്ഞാനം, അവിദ്യ കൊണ്ട് മറ്റൊരു ജ്ഞാനവും ഭൗതിക ജ്ഞാനവും കിട്ടുന്നു. വിദ്യ കൊണ്ട് ശരിയായ ആത്മജ്ഞാനവും ആത്മീയ ജ്ഞാനവും അവിദ്യ കൊണ്ട് ഭൗതിക ജ്ഞാനവും കിട്ടുന്നു. അതായത് നമ്മൾ എന്ത് പറഞ്ഞു? രണ്ട് ഫലമാണ് തരുന്നെന്ന് പറഞ്ഞു അല്ലെ. വിദ്യ കൊണ്ട് ഒരു ഫലം, അവിദ്യ കൊണ്ട് വേറൊരു ഫലം. അപ്പൊ അവിടെ വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനമാണ്, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനമാണ്. ഇത് രണ്ടിനും 2 ഫലമാണെന്നാണ് നമ്മള് 10ാമത്തെ മന്ത്രത്തിൽ കണ്ടത്. അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ അവിദ്യ രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. പറയുന്ന വിദ്യ എന്ന് പറയുന്നത് എന്താണ്? തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. പിന്നെ ഭൗതിക ജ്ഞാനമാണ് അവിദ്യ എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക ജ്ഞാനം അവിദ്യ തന്നെയാണ്. അത് 9ലും 10ലും ഭൗതിക ജ്ഞാനം എന്ന് പറയുന്നത് അവിദ്യയാണ്. 9ല് പക്ഷെ വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനവും 10ല് വിദ്യ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനം. അപ്പൊ ഒരെണ്ണത്തില് രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു, വിദ്യയും അവിദ്യയും. 10ാമത്തെ മന്ത്രത്തില് വിദ്യ കൊണ്ട് ഒരു ഫലവും നമുക്ക് കിട്ടും, അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടും എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെയാണ് നമ്മള് 9ഉം 10ഉം മന്ത്രം നമ്മൾ കണ്ടത്. ഇനി 11ാമത്തെ മന്ത്രത്തിൽ പറയണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തറിയണം? രണ്ടും നമുക്കറിയണം. വിദ്യയും അറിയണം, അവിദ്യയും നമ്മൾ അറിയണം. രണ്ടും അറിഞ്ഞാൽ മാത്രമേ തെറ്റും ശരിയും അറിഞ്ഞാലേ നമുക്ക് ശരി കൂടെ പോവാൻ പറ്റുള്ളൂ അല്ലെ. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? രണ്ടും നമുക്ക് അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് 11ാമത്തെ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് രണ്ടും നമ്മൾ അറിയണം. വിദ്യയും അറിയണം, അവിദ്യയും നമ്മൾ അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. നോക്കാം നമുക്കൊന്ന് മന്ത്രം.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ തീർത്വാ വിദ്യയാമൃതമശ്നുതേ. എന്താണ്? അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ രണ്ടും അറിയണം എന്ന് പറഞ്ഞു അല്ലെ. നമ്മള് ജ്ഞാനത്തെ കുറിച്ചും അറിയണം, അജ്ഞാനത്തെ കുറിച്ചും അറിയണം. ഈ രണ്ട് പ്രക്രിയകളും ഒരേ സമയം മനസ്സിലാക്കിയവന് മാത്രമാണ് ഈ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. അമൃതത്വം ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് മരണമില്ലാത്തൊരവസ്ഥ അല്ല. അത് നമുക്ക് എവിടെ കിട്ടുള്ളൂ? ആത്മീയ ലോകങ്ങളിൽ അല്ലെ, ഭൗതിക ലോകത്തിൽ നിന്ന് പോയാലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് 11ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? നമുക്ക് വിദ്യയും അറിയണം, അവിദ്യയും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം കിട്ടുള്ളൂ എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയാം. അല്ലെങ്കിൽ ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയാം. അപ്പൊ രണ്ടും നമ്മൾ അറിയണം. ഇതിനെ കുറിച്ച് വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനത്തെ കുറിച്ചും അറിയണം, ഭൗതിക ജ്ഞാനത്തെ കുറിച്ചും അറിയണം. അജ്ഞാനത്തെ കുറിച്ചും അറിയണം, അജ്ഞാനത്തെ കുറിച്ചും അറിയണം അല്ലെ. എങ്കിൽ മാത്രമേ നമുക്ക് അതറിയുന്നവന് മാത്രമാണ് ഈ ജനന മരണ ചക്രത്തെ അതിക്രമിക്കാനായിട്ട് സാധിക്കുന്നത്, അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുന്നത്. മനസ്സിലായോ? 10ാമത്തെ 11 മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ക്ലിയർ ആയോ? മനസ്സിലായോ എല്ലാവർക്കും? 11 മനസ്സിലായി മാതാജി. മനസ്സിലായി. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാകൂ. അതായത് നമ്മൾ വിദ്യയെ കുറിച്ചും അവിദ്യയെ കുറിച്ചും അറിയണം. രണ്ടിനെ കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് ആ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അതായത് ശരിയും തെറ്റും നമ്മൾ രണ്ടും അറിഞ്ഞാലേ നമുക്ക് ശരി ഏതാണെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ എന്നർത്ഥം അല്ലെ. ഇപ്പൊ നമ്മളിപ്പോ 3 മന്ത്രം ഫസ്റ്റ് ആ വിദ്യയുടെയും അവിദ്യയുടെ അറിവിന്റെ അടിസ്ഥാനത്തിലുള്ള ഗ്രൂപ്പില് 3 മന്ത്രം നമ്മൾ പഠിച്ചു. 9, 10, 11. 9ാമത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണ്, അവിദ്യ എന്ന് പറഞ്ഞത് ഭൗതിക ജ്ഞാനമാണ്. ഇത് രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടു. 10ാമത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞ ശരിയായ ജ്ഞാനമാണ്, അവിദ്യ എന്ന് പറഞ്ഞ ഭൗതിക ജ്ഞാനമാണ്. രണ്ടിനും 2 ഫലമാണെന്ന് നമ്മൾ കണ്ടു. 3ാമത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ പറ്റുള്ളൂ എന്ന്. 3 മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? 11ാമത്തെ പോയിന്റ് ഒന്നുകൂടിയും പറയോ? 11ാമത്തെ മന്ത്രം എന്താ പറഞ്ഞത്? വിദ്യയെ കുറിച്ചും അവിദ്യയെ കുറിച്ചും രണ്ടും നമുക്ക് അറിയണം. വിദ്യയും അറിയണം, അവിദ്യയും അറിയണം. എങ്കിൽ മാത്രമേ, അതായത് നമുക്ക് ആധ്യാത്മിക ജ്ഞാനത്തെ കുറിച്ച് നമുക്കറിയണം, ഭൗതിക ജ്ഞാനത്തെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഇത് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ 3 മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമാണ് പ്രകൃതി നിയമങ്ങൾ. ആരും തന്നെ രോഗിയോ വൃദ്ധനോ ആകാനോ മരിക്കാനോ ആശിക്കുന്നില്ല. മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ എന്താണ്? പ്രകൃതി നിയമങ്ങൾ നമുക്കറിയാം. ജന്മ, മൃത്യു, ജരാവ്യാധി, ഇതിനൊന്നും മാറ്റാനായിട്ട് നമുക്കൊന്നും സാധിക്കില്ല. അത് ആരും ആശിക്കുന്നല്ലാതെ ആർക്കും അതിനൊന്നും മാറ്റാനായിട്ട് ആർക്കും സാധിക്കില്ല. അതിനെ മാറ്റാനുള്ളതൊന്നും ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടും ഇല്ല. ഹിരണ്യകശിപു തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അമരനാകാനുള്ള വരത്തിന് ആവശ്യപ്പെട്ടു. പ്രപഞ്ച സൃഷ്ടാവായ തനിക്കുൾപ്പെടെ മരണമുണ്ടെന്ന് ഈ വരം നൽകാൻ കഴിയില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. നമുക്കറിയാവുന്ന കാര്യമാണല്ലോ അത്. ഭഗവത്ഗീത 8:17 പ്രസ്താവിക്കുന്നതനുസരിച്ച് ബ്രഹ്മാവ് വളരെ നീണ്ട കാലം ജീവിക്കുന്നു. ഇത് അദ്ദേഹം അമരനാണെന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം ബ്രഹ്മാവിന്റെ ആയുസ് അല്ലെ, വലിയൊരു വർഷങ്ങള്. അതായത് ബ്രഹ്മാവിന്റെ ആയുസ് ഓർമ്മയുണ്ട്? എത്രയാണ്? 311 കോടി ലക്ഷം കോടി വർഷം അങ്ങനെ എന്തോ അല്ലേ വരുന്നത്? 100 വർഷം എന്ന് പറയുന്നത്.
100 വർഷം ആയുസ് പറയുന്നത് അല്ലെ. 100 വർഷം. ഫിഗർ പറയുമ്പോ 3 സംതിങ് പറഞ്ഞിട്ട് പറയണില്ല, ഒരു നമ്പർ പറയുന്നു. 3,40,000. 40,000 കോടി വർഷം അല്ലെ, അങ്ങനെ എന്തോ അല്ലെ പറയുന്നത്. അത്രയും അപ്പോഴും എന്തുണ്ട് അവിടെ? 340 കോടി. അവിടെയും എന്ത് പറയുന്നുണ്ട്? അവിടെയും ഒരു ലിമിറ്റ് വരുന്നുണ്ട് അല്ലെ. കാരണം അത്രയും വർഷമാണ് ആയുസ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ എന്തെല്ലാം അർത്ഥം? ബ്രഹ്മാവിന് മരണമില്ല എന്നല്ല അവിടെയും അർത്ഥമാക്കുന്നത്. ബ്രഹ്മാവ് അനശ്വരത എന്ന വരം നൽകാൻ താൻ പ്രാപ്തനല്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപു താൻ ഒരു മനുഷ്യനാലും മൃഗത്താലും ദൈവത്താലും 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനാലും അതുപോലെ ഭൂമിയിലോ ആകാശത്തിലോ ജലത്തിലോ ആയുധങ്ങളാലോ വധിക്കപ്പെടരുതെന്നുള്ള വരം കരസ്ഥമാക്കി. അപ്പൊ ബ്രഹ്മാവ് പറയാണ് അല്ലെ, തനിക്ക് പോലും എന്ത് നൽകാൻ സാധിക്കില്ല? അമരത്വത്തിനുള്ള വരം നൽകാൻ സാധിക്കില്ല. താനും എന്താണ് മരണത്തിന് കീഴടങ്ങേണ്ടവനാണ്. അപ്പോ ഹിരണ്യകശിപു എന്ത് പറഞ്ഞു? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ പറഞ്ഞ 84 ലക്ഷം ജീവാത്മാക്കളാലോ പിന്നെ ഈ ഭൂമിയിൽ വെച്ചോ ആകാശത്തിൽ വെച്ചോ ജലത്തിൽ വെച്ചോ എങ്ങനെ ഒരു തരത്തിലും ഹിരണ്യകശിപിന്റെ ആ ബുദ്ധി അനുസരിച്ച് ചിന്തിക്കാണ് അല്ലെ, ഒരു തരത്തിലും എന്നെ വധിക്കാൻ ആർക്കും സാധിക്കരുത്. അത്തരത്തിലുള്ള ഒരു വരം ആര് കരസ്ഥമാക്കാണ് ഇവിടെ? ഹിരണ്യകശിപു കരസ്ഥമാക്കി. എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകിയെങ്കിലും അർത്ഥസിംഹവും അർത്ഥനരവുമായുള്ള നരസിംഹ രൂപത്തിൽ ഭഗവാനാൽ അയാൾ വധിക്കപ്പെട്ടു. പക്ഷെ എന്നിട്ടും അയാൾക്കും എന്ത് സംഭവിച്ചു? മൃത്യു സംഭവിച്ചു. കാരണം ഭഗവാൻ നരസിംഹ, അതായത് നരസിംഹ ഭഗവാനായിട്ടില്ല, നരനായിട്ടും സിംഹവുമായിട്ടുള്ള ഒരു രൂപം ഭഗവാൻ കൈക്കൊണ്ട് അങ്ങനെ ഭഗവാനാൽ നരസിംഹ രൂപത്തിൽ അവതരിച്ചുകൊണ്ട് ഹിരണ്യകശിപു വധിക്കപ്പെട്ടു. ഭൗതികവാദികളിൽ ശക്തിമാനായ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ നൈമിഷികമായ ആയുസ്സുള്ള ഇന്നത്തെ കുഞ്ഞു കശിപ്പുമാർക്ക് എന്ത് നേടാനാകും? അപ്പൊ നമ്മളൊക്കെ ഹിരണ്യകശിപുമാരെ പോലെ പറയണം, കുഞ്ഞു ഹിരണ്യകശിപുക്കളാണ് അല്ലെ. ഇത്രയും ശക്തനായിട്ടുള്ള ഹിരണ്യകശിപുവിന് പോലും അമരത്വം നേടാൻ സാധിച്ചില്ല. അപ്പൊ പിന്നെ നമ്മളെ പോലുള്ളവരൊന്നും പറയണ്ടല്ലോ എന്ന് പറയാണ് അല്ലെ. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. അത് ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ഈ ശാസ്ത്രങ്ങളിലൂടെയാണ് നമുക്ക് എന്ത് പഠിക്കാൻ സാധിക്കുന്നത്? ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ, ആ ഒരു ജ്ഞാനം നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാ ശാസ്ത്രങ്ങളും എല്ലാ ഗ്രന്ഥങ്ങളും വർണ്ണാശ്രമ വ്യവസ്ഥകളും എല്ലാം നമ്മൾ എന്തിലേക്കാണ് കൊണ്ടുപോകുന്നത്? സാക്ഷാത്കാരം നേടുന്നത് എങ്ങനെയാണെന്ന്, സാക്ഷാത്കാരം നേടാനായിട്ടുള്ള വഴികൾ അത് മനസ്സിലാക്കി തരാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവത് സന്നിധിയിലേക്ക് നമ്മളെ തിരിച്ചെത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല ആത്മീയ ഗേഹത്തിലെത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാൻ കഴിയുള്ളൂ. അപ്പൊ ജീവാത്മാവ് നമ്മൾ പറഞ്ഞല്ലേ ആത്മീയ സത്തയാണ്. അപ്പൊ ആ ജീവാത്മാവിന് സന്തോഷം കിട്ടണമെങ്കിൽ എന്ത് വേണം? അതിന് ആത്മീയമായ ഗേഹത്തിലെത്തണം. നമ്മള് തിരിച്ചു പോകാനെന്നാ പറയണതില്ല. അപ്പൊ അതിന്റെ അർത്ഥം അവിടെ നിന്ന് വന്നതാണ്, നമ്മൾ ഭഗവാന്റെ അടുത്തുനിന്ന് പോന്നതാണ് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ കുറെ നാള് വീട്ടിൽ നിന്ന് പുറത്ത് എവിടെയെങ്കിലും പോയി നിന്നിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അല്ലെ. കാരണം നമ്മളെ വീട്ടിൽ നിന്ന് കുറെ നാള് പുറത്ത് മാറി നിന്നിട്ട് നമ്മൾ വരുമ്പോ അതേപോലെ തന്നെയാണ് ജീവാത്മാവിനും. അപ്പൊ ജീവാത്മാവ് താൽക്കാലികമായിട്ടാണ് എവിടെ വന്നിരിക്കുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്ന് നിൽക്കുന്നത്. തിരിച്ചതിന് അതിന്റെ ലോകം, അതായത് ഭഗവാന്റെ അടുത്ത് പോകുമ്പോഴാണ് അതിന് ആ സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും വിശ്വസ്ത സേവകരെ അയക്കുകയും ചിലപ്പോൾ ഭഗവാൻ സ്വയം എത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇത് എല്ലാവരിലേക്കും എത്തിച്ചു തരാനും മനസ്സിലാക്കാൻ വേണ്ടി ഒന്നുകിൽ ഭഗവാൻ സ്വയം അവതരിക്കുന്നു, അതല്ലെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാന്റെ വിശ്വസ്ത സേവകരെ ഭഗവാൻ അയക്കുന്നു. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ അംശവും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മളെക്കാൾ ദുഃഖിക്കുന്നത് ഈശ്വരനാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. നമ്മളറിയാം എല്ലാവരുടെയും പിതാവ് ഭഗവാനാണ്. അഹം ബീജപ്രദാപിത എന്ന് പറയുന്നത്. എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. ആ
ഭഗവാൻ നമ്മൾ ദുഃഖിക്കുമ്പോ നമ്മളെക്കാൾ കൂടുതൽ ദുഃഖിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മൾ നമ്മുടെ മക്കൾക്ക് പ്രയാസം ഉണ്ടാവുമ്പോ നമുക്ക് ദുഃഖം അനുഭവിക്കുന്ന പോലെ നമുക്ക് ദുഃഖം ഉണ്ടാവുമ്പോ ആർക്കാണ് ബുദ്ധിമുട്ടും പ്രയാസം അനുഭവിക്കുന്നത്? ഭഗവാനാണ് ദുഃഖം അനുഭവിക്കുന്നത്. ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ നമുക്ക് ആത്മജ്ഞാനത്തിന്റെ ആ സംസ്കാരത്തിന് പറ്റിയ ഏറ്റവും നല്ല ജന്മം എന്താണ്? മനുഷ്യജന്മമാണ് അല്ലെ? മനുഷ്യജന്മത്തിലൂടെ നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടും അത് പ്രയോജനപ്പെടുത്താത്ത മനുഷ്യരാണ് നരാധമന്മാരെന്ന് പറയുന്നത്. ഇന്ദ്രിയ സുഖപൂർത്തിക്കായുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന മരണ ചക്രത്തിന്റെ മാർഗം. അപ്പൊ ഇന്ദ്രിയ സുഖ പൂർത്തീകരിക്ക് വേണ്ടിയിട്ടുള്ള ഭൗതിക മുന്നേറ്റമാണ് എന്തിൽ നടക്കുന്നത്? ഈ ജനന മരണത്തിൽ, അതായത് ഭൗതിക ലോകത്ത് നടക്കുന്നത്. ആത്മീയമായി നിൽക്കുന്ന കാലത്തോളം ജീവസത്തയ്ക്ക് ജനന മരണങ്ങളില്ല. അപ്പൊ ആത്മീയമായിട്ടിരിക്കുന്നിടത്തോളം കാലം ജീവാത്മാവിന് എന്തില്ല? ജനന മരണങ്ങളില്ല. മനുഷ്യൻ പ്രകൃതി നിയമങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ മായാശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ട് ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാത്തത് കൊണ്ട് ആ മായാശക്തിയുടെ സൗന്ദര്യത്തിൽ വശീകരിക്കപ്പെട്ടിട്ടാണ് ഈ മനുഷ്യർക്ക് എന്ത് സംഭവിക്കുന്നത്? വീണ്ടും വീണ്ടും ദുരിതങ്ങള് അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതായത് ഭഗവാനെ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. ഇപ്പൊ അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ് ഏത്? നിയന്ത്രിതമായിട്ടുള്ള, നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഇന്ദ്രിയാസ്വാദനം മരണത്തിലേക്കും അജ്ഞതയിലേക്കുമുള്ള പാതയാണ്. ആത്മീയ രൂപത്തിൽ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളുണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലനമാണ്. അപ്പൊ ആത്മീയ രൂപത്തിലും ജീവാത്മാവിന് എന്തുണ്ട്? ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളും ആത്മീയ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളും വ്യത്യാസമുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് എന്ത് വരുന്നത്? ഭൗതികമായിട്ടുള്ള എന്റെ പ്രവർത്തനങ്ങൾ വരുന്നത്. അപ്പൊ ജീവാത്മാവിന് ആത്മീയ രൂപത്തിലും ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ ഭൗതിക ഇന്ദ്രിയങ്ങൾ എന്താണ്? നമ്മളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മീയ ഇന്ദ്രിയങ്ങള് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തിരിച്ച് പ്രതിഫലനമാണ് ഇവിടെ, തലകീഴായ ഒരു പ്രതിഫലനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മള് ഭഗവത്ഗീതയിൽ 15ാമത്തെ അധ്യായത്തില് ഒരു വൃക്ഷത്തെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ? ഏതാണ് വൃക്ഷം? അരയാൽ വൃക്ഷം. അത് നമ്മൾ പറഞ്ഞു അല്ലെ? ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനമാണ് ഇവിടെ കാണുന്നത്, ഈ ഭൗതിക ലോകത്ത് കാണുന്നെന്ന് പറഞ്ഞു. അപ്പൊ അത് തന്നെയാണ് ഇതിലും പറയുന്നത്. രോഗഗ്രസ്തനായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നു. അപ്പൊ നമ്മള് ഒരു രോഗഗ്രസ്തമായ ഒരു അവസ്ഥയാണ് നമ്മൾ. അതായത് നമ്മൾ ഏത് ബാധിച്ചിരിക്കുകയാണ്? നമ്മളെ വിസ്മൃതാവസ്ഥ അല്ലെ? നമ്മള് ഭഗവാനെ മറന്നു പോയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭൗതിക പ്രവർത്തനങ്ങളില് കൂടുതൽ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയാസ്വാദനമാകരുത്. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ ജ്ഞാനമില്ലായ്മയാണ്. അപ്പൊ നമ്മൾ ഭൗതികമായ പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥാക്കുന്നത്? നമ്മൾ അതിൽ കൂടുതൽ നമ്മള് എന്താണ് പറഞ്ഞത്? കൂടുതൽ ഭൗതികമായ പ്രവർത്തനങ്ങളില് കൂടുതൽ പ്രവർത്തിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ അജ്ഞാനമാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ വികലമായ ലക്ഷ്യം എന്താകാൻ പാടില്ല? ഒരിക്കലും ഇന്ദ്രിയ ആസ്വാദനമാകാനായിട്ട് പാടില്ല. രാഷ്ട്രീയക്കാർ ലോകം ഏത് നിമിഷവും നരകത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെയും അവഗണനയുടെ ഫലമാണിത്. രാഷ്ട്രീയക്കാര് പറയും ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് നരകത്തിൽ പതിക്കാമെന്ന്. കാരണം എന്താണ് ഇതിന് കാരണം? ഭൗതികമായ വിജ്ഞാനത്തിന്റെ മുന്നേറ്റം, അതല്ലെങ്കിൽ ആത്മീയ ജ്ഞാനത്തിന്റെ അവഗണനയാണ് ഇതിന്റെ ഫലം. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് വന്ന് വധിക്കുന്നത്. ഈ ശോഭനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന ഈ പാത പിന്തുടരുന്നതിനെ താക്കീത് ചെയ്യുന്നു. അപ്പോ ആത്മീയമായ ജ്ഞാനത്തിന്റെ അവഗണന, അത്തരത്തിലുള്ള ആ പാത, അതിലേക്കുള്ള പാത ഈശോപനിഷത്ത് എന്ത് ചെയ്യണം? താക്കീത് ചെയ്യണത് മരണത്തിലേക്കുള്ള പാതയാണ്. അപ്പൊ അതിനെയാണ് ഇവിടെ ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത്. രാഷ്ട്രീയക്കാർ മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. അപ്പൊ നമുക്ക് എന്ത് വേണം? നമ്മൾ ഈ മരണത്തിന്റെ കരാളഹസ്തത്തിൽ നിന്ന് നമുക്ക് മോചനം നേടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ആധ്യാത്മിക ജ്ഞാനം. ആ ജ്ഞാനം നമ്മൾ വികസിപ്പിച്ചെടുക്കണം. ഇന്നത്തെ ജനങ്ങൾ അർത്ഥവും കാമവും നേടുന്നതിനായി ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് കരുതുന്നു. നമ്മൾ എന്താ ചെയ്യണത്? ഇന്നത്തെ ഒരു കലിയുഗത്തിലുള്ള ജനങ്ങള് അർത്ഥവും കാമവും, നമ്മുടെ ആഗ്രഹങ്ങളും
അർത്ഥം കാമം എന്ന് വെച്ചാല് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, വീട്, സമ്പത്ത്, സ്വത്ത്, അതൊക്കെ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തിനു ഉപയോഗിക്കാമെന്ന് കരുതാണ്? ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് നമ്മൾ കരുതുന്നു. മരണശേഷം സ്വർഗത്തിൽ ഇന്ദ്രിയ സുഖം നേടുന്നതിന് മതപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കുന്നു. അപ്പൊ മരണശേഷം പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? അതിനു വേണ്ടിയിട്ടുള്ള പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. അപ്പൊ ശരിയായ രീതിയിൽ ധർമ്മത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അവിദ്യ വളർത്തുവാനായി കഴുതയെ പോലെ പണിയെടുക്കുന്നതല്ല ജീവിതത്തിന്റെ അർത്ഥം. അപ്പൊ നമ്മള് അവിദ്യ വളരാൻ വേണ്ടിയിട്ട് കഴുതയെ പോലെ പണിയെടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. ശ്രീമദ് ഭാഗവതത്തിൽ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപയോഗിക്കുന്നതിനായി നിർദ്ദേശിക്കുന്നു. അപ്പോ ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭാഗവതത്തിൽ പറയുന്നുണ്ട് അല്ലെ, ആ നിരപേക്ഷ സത്യത്തെ, ഭഗവാനെ മനസ്സിലാക്കാനായിട്ട്, ഭഗവത് സാക്ഷാത്കാരം നേടാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനാണ് നമ്മളെ ജീവിതം ഉപയോഗിക്കേണ്ടത്. ആ നിരപേക്ഷ സത്യത്തെ നമുക്ക് 3 രീതിയിൽ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും: ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. വിദ്യാസംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 2-ാം അധ്യായം 14-ാം അധ്യായത്തിൽ സംഗ്രഹിക്കുന്നു. എന്താണ്? തസ്മാത് ഏകേന മനസാ ഭഗവാൻ സാത്വതാം പതിഃ ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധേയ പൂജ്യശ്ച നിത്യത. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരുവൻ ഏകമനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് ശ്രവിക്കണം, കീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. അപ്പൊ നമ്മളോട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നതല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക. ഈ 3 കാര്യം നമ്മൾ എന്തിലൂടെ ചെയ്യുന്നുണ്ട്? നാമജപത്തിലൂടെ ചെയ്യുന്നുണ്ട് അല്ലെ. ഭഗവാനെ കുറിച്ച് കീർത്തിക്കുന്നു, അപ്പൊ നമ്മൾ അത് കേൾക്കുന്നു, ഒപ്പം തന്നെ നമ്മൾ ഭഗവാനെ സ്മരിക്കുകയും ചെയ്യുന്നു, പിന്നെ ഭഗവാനെ ആരാധിക്കുകയും ചെയ്യാം. പിന്നെ ഇപ്പൊ നമ്മൾ ഇതിലൂടെ ഇത് ചെയ്യാനായിട്ടാണ് എന്ന് പറഞ്ഞ് ഭാഗവതത്തിലും പറയുന്നത്, നാമം ജപിക്കാന്നുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ 11-ാമത്തെ മന്ത്രത്തില് നമ്മൾ കണ്ടത് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ. അപ്പൊ പറയാം. അതായത് 11-ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? രണ്ടും അറിയണം. 11-ാമത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതല്ലേ. 11-ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? അപ്പൊ നമ്മൾ വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. ഇത് രണ്ടും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് പറയുന്നത് അല്ലെ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? എങ്ങനെയുള്ളവർക്ക് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വത്തെ ആസ്വദിക്കാൻ സാധിക്കുന്നത്? ജ്ഞാനത്തെയും അജ്ഞാനത്തെയും കുറിച്ച്, വിദ്യയും അവിദ്യയും കുറിച്ച് ഒരേ സമയം അറിയുന്നവർക്ക്. ഇത് ഏതാ അധ്യായം? 11 അല്ലെ. 11 ജനനമരണ ചക്രത്തെ അതിക്രമിച്ച് എന്താണ് സാധിക്കുന്നത്? അങ്ങനെയുള്ളവർക്ക് സാധിക്കുന്നത് രണ്ടും അറിയുന്നത്, ഒരേ സമയം അറിയുന്നവർക്ക്. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ എന്തിൽ നിന്ന് പഠിക്കണം? ഉപനിഷത്തുക്കൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ ശാസ്ത്രങ്ങളിൽ നിന്ന് പഠിക്കണം. ഉപനിഷത്തുകള്, വേദാന്ത സൂക്തം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രത്തിൽ നിന്നും പഠിക്കേണ്ടതാണ്. അടുത്തത്, ഒരു ജീവാത്മാവ് സന്തുഷ്ടനാകുന്നത് എപ്പോഴാണ്? ദേഹത്തിലെത്തുമ്പോ, ആധ്യാത്മിക ഭഗവാന്റെ ധാമത്തിലെത്തുമ്പോൾ. ആത്മസാക്ഷാത്കാരം നേടും. ഒരു മിനിറ്റ്, സെക്കൻഡ്. ആത്മീയ ദേഹത്തിലെത്തുമ്പോ. എപ്പോഴാണ് ഒരു ജീവാത്മാവ് ഭഗവാനെ കുറിച്ച് എപ്പോഴും ഓർമ്മിക്കുമ്പോൾ. ആത്മസാക്ഷാത്കാരത്തിലെത്തുമ്പോൾ. എവിടെയാണ് അതിന്റെ ആൻസർ? ഞാൻ കണ്ടില്ല, നോക്കട്ടെ. ആത്മീയ ദേഹത്തിലെത്തുമ്പോ.
അവിടെ ഉണ്ടല്ലേ, ജീവാത്മാവ് സന്തുഷ്ടനാകുന്ന എപ്പോഴാണ്? ആത്മീയ ഗ്രഹത്തിലെത്തുമ്പോൾ അല്ലെ, അതായത് ആത്മീയ ലോകത്തിലെത്തുമ്പോഴാണ് സന്തുഷ്ടനാകുന്നത്. ഭൗതികതയിൽ നാം നിരന്തരം ക്ലേശിക്കുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ഭഗവാൻ ദുഃഖിക്കുന്നത് എന്തുകൊണ്ട്? നമ്മളെല്ലാവരും ഭഗവാന്റെ നമുക്ക് അംശമാണ്. ദുഃഖം ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മളെല്ലാവരും ദുഃഖം ഉണ്ടാകും. ഭഗവാന്റെ മക്കളാകുന്നത്. ഭഗവാന്റെ അംശമായത് കാരണം. ജ്ഞാനത്തിൽ ആയിരിക്കുമ്പോൾ ജനന മരണങ്ങളില്ല. അല്ല, നമ്മളെക്കാൾ കൂടുതൽ ഭഗവാൻ ദുഃഖിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ദുഃഖം ഉണ്ടാകുമ്പോൾ നമ്മളോട് സ്നേഹം കൊണ്ടു. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ പ്രിയ സന്തതികളായതുകൊണ്ടും ഭഗവാന്റെ അംശമായതുകൊണ്ടും അല്ലെ, എല്ലാവരും ഭഗവാന്റെ സന്തതികളാണ്, ഭഗവാന്റെ അംശമാണെന്ന് ഭഗവാൻ പറയുന്നുണ്ടല്ലോ അല്ലെ. അതുകൊണ്ട് നമുക്ക് ദുഃഖം ഉണ്ടാകുമ്പോൾ നമ്മളെക്കാളും കൂടുതൽ ദുഃഖിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മുടെ മക്കൾക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത് പോലെ. മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കാൻ കാരണം ഭൗതികത്തില് കൂടുതൽ ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത മനുഷ്യനെ നരാധവൻ എന്ന് വിളിക്കുന്നു. അല്ലെ, നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടും നമ്മളത് പ്രയോജനപ്പെടുത്തില്ലെങ്കിൽ നമ്മളെ നരാധമൻ എന്ന് പറയും. അനിയന്ത്രിതമായ ഇന്ദ്രിയ സ്വാധീനം എന്തിലേക്കുള്ള പാതയാണ്? ത്തിലേക്കും മരണത്തിലേക്കുമുള്ള പാത. അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാത. ബാഹ്യമായ അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. ഞാൻ കണ്ടില്ലട്ടോ, അത് കറക്റ്റ് ആണല്ലോ, നോക്കിയതല്ലേ സ്ലൈഡില്? അതെ. അടുത്തത് ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത് എന്താണ്? പിന്തുടരുന്നുണ്ട്, മരണത്തിലേക്കുള്ള ഈ മരണത്തിലേക്കുള്ള പാത പിന്തുടരുതെന്നാണ് ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത് അല്ലെ. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? മരണത്തിന്റെ കരാളഹസ്തത്തിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതാണ്. അപ്പൊ ആ മരണത്തിന്റെ കരാളഹസ്തത്തിൽ നിന്നും പൂർണ്ണമായിട്ടും സ്വതന്ത്രനാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിച്ചെടുക്കണം. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഭഗവാനെ അറിയുക അല്ലെ, ആത്മസാക്ഷാത്കാരം നേടൽ. അതിന്റെ ലക്ഷ്യം ഇവിടെ പറഞ്ഞ ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. ഭഗവാൻ അറിയാന്നുള്ളത് പറഞ്ഞിരിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ്. ധർമ്മത്തിന്റെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെയാണ്? ഭഗവത് സാക്ഷാത്കാരം നേടൽ. ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ, 3 തരത്തില് നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. എങ്ങനെ വഴിയായിട്ട് സാക്ഷാത്കരിക്കാൻ സാധിക്കും? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ബ്രഹ്മം, ഭഗവാൻ. വിദ്യാ സംസ്കാരത്തെ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ? അത് ഞാനത് അറിയുന്ന. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം സംഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? ഭാഗവത ഒന്നാം സ്കന്ധം 2-ാം അധ്യായം 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തസ്മാത് ഏകേന മനസാ ഭഗവാൻ പതിഹി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ശ്രേയസ്യ നിത്യത. അതുകൊണ്ട് ഏക മനസ്കനായിട്ട് ഭഗവാനെ എന്താണ് പറയണ? കീർത്തിക്കണം, ശ്രവിക്കണം, സ്മരിക്കണം, സ്മരിക്കുക, ആരാധിക്കുക. അങ്ങനെ ചെയ്യാതാണ് ഭാഗവതത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 11-ാമത്തെ മന്ത്രം നമ്മൾ എടുത്തു. അപ്പൊ ഈ 3 മന്ത്രത്തില് എന്താ പറഞ്ഞത്? നമ്മളിപ്പോ വിദ്യയെ കുറിച്ച് അറിവിന്റെ അടിസ്ഥാനത്തില് ഗ്രൂപ്പ് ആക്കാണ് ചെയ്തത്. നമ്മൾ പറഞ്ഞു, ഒന്നാമത്തില് വിദ്യ എന്ന് പറഞ്ഞാല് എന്താണ്? തെറ്റായ ആധ്യാത്മിക ജ്ഞാനാണ്. അവിദ്യ എന്ന് പറഞ്ഞ ഭൗതിക ജ്ഞാനമാണ്. രണ്ടും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അന്ധകാരത്തിലേക്ക് കണ്ടു. 10-ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറയുന്നത് ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞത് തെറ്റായ ഭൗതിക ജ്ഞാനം. തെറ്റായ എന്ന് പറയേണ്ട ഭൗതിക ജ്ഞാനം. ഇത് രണ്ടിനും നമ്മൾ കണ്ടു. 3-ാമത്തത് 11-ാമത്തെ മന്ത്രത്തില്
വിദ്യയെ കുറിച്ച് വിദ്യയെയും കുറിച്ച് വിദ്യയെ കുറിച്ച് അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെ? അതാണ് നമ്മള് 3 മന്ത്രം കണ്ടത്. ഇത് 3 എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അല്ലെ? ഇനി അടുത്തത് നമ്മളിപ്പോ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത് അല്ലെ? ഇനി നമ്മൾ അടുത്ത ഗ്രൂപ്പ് ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് അല്ലേ? അതെ. അടുത്തത് ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പൊ ആരാധന എന്ന് പറയുമ്പോ നമ്മളിപ്പോ ഭഗവത്ഗീതയിൽ കാണുന്ന പോലെ ഭഗവത്ഗീതയിൽ ഭഗവാൻ 2 തരത്തിലുള്ള ആരാധകരെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് ഭഗവാൻ ആരാധിക്കുന്നവരുണ്ട്, 2 ദൈവികമായിട്ടുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും അല്ലെ? അങ്ങനെയല്ല നമ്മൾ പറയണത്. ദേവന്മാര് അല്ലെങ്കിൽ ഭൂതപ്രേത പിശാചികൾ എന്തോ ആവട്ടെ, ഇപ്പൊ 2 സൈഡ് നമുക്ക് പറയാം. ഒന്ന് ഭഗവാന്റെ ആരാധന, ഒന്ന് മറ്റുള്ള ഭഗവാൻ ഒഴികെയുള്ള മറ്റുള്ളവരുടെ ആരാധന, ജീവാത്മാക്കളുടെ അല്ലെ? അങ്ങനെയല്ലല്ലോ. അപ്പൊ ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് അടുത്ത ഗ്രൂപ്പ് പറഞ്ഞത്. പുസ്തകം എല്ലാവരിലും ഉണ്ടോ? എത്ര പേരിലുണ്ട് ബുക്ക്? ഉണ്ട് മാതാജി. അപ്പൊ അത് ഞാൻ കമ്പയർ ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിട്ടാണ്. കാരണം ഒരേ സമയം എല്ലാം കാണിക്കാൻ പറ്റില്ല വെച്ചിട്ടോ. 9, 10, 11. അതായത് 12ാമത്തെ മന്ത്രം 9ാമത്തെ മന്ത്രം നോക്കി കഴിഞ്ഞാൽ ഒരെണ്ണം 12 ഞാൻ ഷെയർ ചെയ്യാം. 12 പേരിൽ എടുക്കാം. 12ാമത്തെ മന്ത്രം ഞാൻ വായിക്കുമ്പോ ഒരാൾ 9ാമത്തെ മന്ത്രം ഒന്ന് വായിച്ചു. 9ാമത്തെ കഴിയുമ്പോ 9 ഞാൻ വായിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് അടുത്ത ഗ്രൂപ്പ് വരുന്നത്. അപ്പൊ ആരാധന എന്ന് പറഞ്ഞത് ഭഗവാന്റെ ആരാധന ഉണ്ടാവും, ദേവന്മാരുടെ ആരാധന ഉണ്ട് അല്ലെ? അതില് ഹരേ കൃഷ്ണ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഇതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇവിടെ 2 തരത്തിലുള്ള ആരാധന. ഇവിടെ നമ്മള് വിദ്യ അവിദ്യക്ക് പകരം നമ്മൾ പറയുന്ന വാക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സംഭൂതി. സംഭൂതി എന്നാ പറയുന്നത്. സംഭൂതി എന്നാ പറയുന്നത്. ശ്ലോകം 12. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഉ സംഭൂത്യാം രതഃ. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവ തേ തമോ യാ ഉ സംഭൂത്യാം രതഃ. ഇതിന്റെ ഒപ്പം തന്നെ നമ്മള് 9ാമത്തെ മന്ത്രം ഒന്ന് നോക്കിയേ. 9ാമത്തെ മന്ത്രം ഞാൻ വായിക്കുക, 12ാമത്തെ മന്ത്രം നിങ്ങൾ നോക്കാം. കേട്ടോ, 9 ഞാൻ വായിക്കുന്നുണ്ട്. അന്ധം തമ പ്രവിശ്യന്തി യേ സംഭൂതി ഉപാസതയ്ക്ക് പകരം യേ വിദ്യാപാസതേ. യേ വിദ്യ, അവിടെ സംഭൂതിക്ക് വേടിന് പകരം ഒരു വേട് മാറ്റി വിദ്യാമുപാസതേ തതോ ഭൂയ ഇവ തമോ യാ ഉ സംഭൂത്യാം രതഃ. വിദ്യായാം രതഃ. ഇവിടെ 9ാമത്തെ മന്ത്രത്തില് വിദ്യായാം രതഃ എന്നായിരുന്നു. 12ാമത്തെ മന്ത്രത്തില് സംഭൂത്യാം രതഃ. അപ്പൊ ഇവിടെ 2 വേർഡ് മാറിയിട്ടുള്ളത് അല്ലെ? വിദ്യക്ക് പകരം നമ്മൾ എന്ത് പറഞ്ഞു? സംഭൂതി എന്നുള്ള വേർഡ് വന്നു. ബാക്കി ഒക്കെ സെയിം തന്നെയാണ്. 9, 10, 11, 12, 13, 14 ഈ ശ്ലോകത്തില് ഈ വേർഡുകൾ മാത്രമേ മാറുന്നുള്ളൂ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ 9, 10, 11 അറിഞ്ഞ 12, 13, 14 നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. അതാണ് അത് 3ഉം കറക്റ്റ് അല്ല, എല്ലാവർക്കും മനസ്സിലായില്ല ചോദിച്ചതിന്റെ കാരണം. അപ്പൊ ഇവിടെ നമ്മള് അറിവിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇവിടെ ആരാധനയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇവിടെ വിദ്യക്ക് പകരം ആ വേർഡ് മാറ്റിയിട്ട് അവിടെ ഏതാ വന്നിരിക്കുന്നത്? സംഭൂതി എന്ന് വന്നിരിക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ സാധാരണ സംഭൂതി, യഥാർത്ഥത്തില് സംഭൂതി എന്ന് പറഞ്ഞാൽ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. സംഭൂതി എന്ന് പറഞ്ഞാല് ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് സംഭൂതി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ സംഭൂതി എന്ന് പറയുന്നത്, ഈ 12ാമത്തെ ശ്ലോകത്തിലെ സംഭൂതി എന്ന് പറയുന്നത് ഭഗവാന്റെ ബ്രഹ്മത്തെയാണ് പറയുന്നത്. ബ്രഹ്മസാക്ഷാത്കാരുണ്ടല്ലോ, 3 സാക്ഷാത്കാരുണ്ടല്ലോ. പരമസത്യത്തിന്റെ ഭാവം, ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതില് ബ്രഹ്മത്തിനെയാണ് എന്ത് പറയണത്? സംഭൂതി എന്ന് പറയുന്നത്. നമുക്ക് ഇതിന്റെ മീനിങ് നോക്കാം. നമ്മൾ 9ാമത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? വിദ്യയും അവിദ്യയും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു? അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു അല്ലെ? അപ്പൊ അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇവിടെ ആരാധനയുടെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ദേവന്മാരെ ഉപാസിക്കുന്നവർ എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും.
പിന്നെ നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ. നിരാകാര നിരപേക്ഷത എന്ന് പറഞ്ഞാല് എന്താണ് ഉദ്ദേശിക്കുന്നത്? നിരാകാര നിരപേക്ഷത എന്ന് പറഞ്ഞ രൂപമില്ലാത്തതും രൂപമില്ലാത്ത ഭഗവാന് രൂപമില്ലാതെ ആരാധിക്കുന്നത് അല്ലെ. അതായത് ഭഗവാന്റെ എന്താണ് പരമസത്യത്തിന്റെ ആദ്യത്തെ ഭാവം ബ്രഹ്മം അല്ലെ. അതല്ലേ മനസ്സിലായത്? നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ബ്രഹ്മം പരമാത്മാ ഭഗവാൻ 3 ഭാവത്തില് പടിപടിയായിട്ട് നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാം. അതിൽ ആദ്യത്തെയാണ് ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്ന ആദ്യത്തെ ഭാവമാണ് ഇത് ബ്രഹ്മം അല്ലെ. ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് കനത്ത ഇരുട്ടിലേക്ക് പോകുന്നു. മനസ്സിലാവുണ്ടോ? ദേവന്മാരെ ആരാധിക്കുന്നവരും ഇരുട്ടിലേക്ക് പോകും. പിന്നെ ആ പരമസത്യത്തിന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും എന്ത് ചെയ്യും? അതിനേക്കാളും ഇരുട്ടിലേക്ക് പോകും എന്നാണ് എന്തിൽ പറയുന്നത്? ഈ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ നമ്മള് അറിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്താണ് രണ്ടും വിദ്യ നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു. ഇവിടെ നമ്മൾ പറയുന്നു ദേവന്മാരെ ആരാധിക്കുന്നവരും പിന്നെ ആ പരമസത്യത്തിന്റെ അല്ലെങ്കിൽ ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും നിരാകാര നിരപേക്ഷത എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്ന് പറയാ. ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകുന്നു. അപ്പൊ നമ്മള് ആരാധിക്കേണ്ടത് ആരെയാണ്? ഭഗവത് രൂപത്തെ പരമാത്മാ രൂപത്തിൽ ആരാധിക്കുക. പക്ഷെ ബ്രഹ്മത്തെ ആരാധിക്കാന്ന് പറഞ്ഞാൽ ഭഗവാനൊരു രൂപമില്ല എന്ന് പറയുന്നവരാണ് അല്ലെ. അപ്പൊ ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ നമ്മൾ എന്താ പറഞ്ഞത്? അപരാധാണ് ശരിക്കും പറഞ്ഞല്ലേ. ഭഗവാൻ ആരാണ്? ഭഗവാൻ ഒരു വ്യക്തിയാണ്. ഭഗവാൻ ഒരു രൂപമുണ്ട്. അപ്പൊ ഭഗവാന് ഇല്ല എന്ന് പറയുന്നത് അവരെങ്ങനെ പോകും? അന്ധകാരത്തിലേക്ക് പോകും എന്നാ പറയുന്നത്. മനസ്സിലായത്? ദേവന്മാരെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകും. ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകുന്നു. ആരാധിക്കുന്നവരും അതിനേക്കാളും ഇരുട്ടിലേക്ക് പോകുന്ന പറയുന്നത്. അങ്ങനെ. അപ്പൊ ഇവിടെ മനസ്സിലായോ? അപ്പൊ എന്താണ് പറഞ്ഞത്? ദേവന്മാരെ ഉപാസിക്കുന്നവര് ഇരുളടഞ്ഞ മേഖലകളിലേക്ക് എത്തിച്ചേരും. എന്തുകൊണ്ടാണ് ദേവന്മാരെ ആരാധിക്കുന്നവർ ഇരുട്ടിലേക്ക് പോകുന്നു പറയാൻ കാരണം? അപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിച്ചാൽ എന്തുകൊണ്ടാ അത് പറയണത്? വീണ്ടും ജനിക്കില്ലേ? ഭൗതികലോകത്തേക്ക് വീണ്ടും ജനിക്കില്ലേ? ദേവന്മാരും ഭഗവാനെ അല്ലേ ആരാധിക്കുന്നേ? അപ്പൊ അതായത് നമ്മൾ ദേവന്മാരെ ആരാധിച്ച് നമ്മൾ ഈ ഭൂമിയിൽ തന്നെ, അതായത് ഭൗതിക ലോകത്തിൽ തന്നെ നമ്മൾ ജന്മം എടുത്തുകൊണ്ടിരിക്കും അല്ലെ. ഭൗതിക ലോകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുഃഖാലയാണ്, ഇരുട്ട് നിറഞ്ഞ ലോകമാണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, ആത്മീയ ലോകത്തിലേക്ക് പോയാൽ മാത്രമേ നമുക്ക് ആ ഇരുട്ടില്ലാതിരിക്കുന്നുള്ളൂ. അപ്പൊ അതൊക്കെയാണെങ്കിൽ നമുക്ക് ദേവന്മാരെ ആരാധിച്ചിട്ട് കാര്യമില്ല അല്ലെ. നമ്മളെപ്പോഴും അപ്പൊ അന്ധകാരത്തിൽ തന്നെ ആയിരിക്കും എന്നാണ് അവിടെ പറയുന്നത്. പിന്നെ ഭഗവാന്റെ ഏത് ഭാവത്തെയും ബ്രഹ്മഭാവത്തെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകും. ഇതിൽ പറയുന്നത് എന്താണ്? ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകും? ഇരുട്ടിലേക്ക് പോകും എന്നാണ് പറയുന്നത്. മനസ്സിലായത്? ഹരേ കൃഷ്ണ. ഇവിടെ സംബുദ്ധി എന്ന് പറയുന്നത് ഭഗവാന്റെ പരമസത്യത്തിന്റെ ബ്രഹ്മത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ പറയാം, ദേവന്മാരെ ഉപാസിക്കുന്നവര് ഇരുളടഞ്ഞ മേഖലകളിലേക്ക് പോകും. ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും അതിനേക്കാൾ കൂടുതൽ ഇരുട്ടിലേക്ക് പോകും എന്നാണ് ഏത് പറയുന്നത്? 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് 12ാമത്തെ മന്ത്രത്തില് പറയുന്നത്. എടുക്കാലോ, അത് കുറച്ചുള്ളല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവത്ഗീത 10ാം അധ്യായം 2ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീം ച സർവശഃ. അപ്പൊ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷിമാർക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എല്ലാ വിധത്തിലും ഭഗവാന്റെ ഉത്ഭവസ്ഥാനം ഞാനാണ്. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷിമാർക്കോ ആർക്കും അറിയില്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതായത് ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തികളുടെ എല്ലാം സ്രോതസ് ഭഗവാൻ കൃഷ്ണനാണ്. അപ്പൊ എല്ലാവരുടെ ശക്തിയുടെ സ്രോതസ് എവിടെ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഭഗവാന്റെ വിഭൂതികളിൽ പറയുന്നുണ്ടല്ലേ, സൂര്യചന്ദ്രന്മാരുടെ തേജസ്, എല്ലാവരുടെ ശക്തിയും എല്ലാം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. പരമനിരപേക്ഷ സത്യം പരമപുരുഷനായ ശ്രീകൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂര രൂപവും സർവവ്യാപകമായ പരമാത്മാവ് ഭഗവാന്റെ അംശാവിഷ്കാരവുമാണ്.
അപ്പൊ പരമസത്യം എന്ന് പറഞ്ഞത് ആരാണ്? ഭഗവാൻ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ആ ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിലെ ആ ജ്യോതി, ആ പ്രകാശമാണ്. പിന്നെ പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശ ആവിഷ്കാരവുമാണ്. ദേവന്മാരും ഋഷികളും അദ്ദേഹത്തെ ഒരു ശക്തനായ ദേവനായി കണക്കാക്കുകയും ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായി കരുതുകയും ചെയ്യുന്നു. അപ്പൊ ദേവന്മാരും ഋഷികളൊക്കെ എന്താണ്? ഭഗവാൻ എന്ന് പറഞ്ഞൊരു ശക്തനായിട്ടുള്ള ദേവനാണെന്ന് കണക്കാക്കുന്നു. പക്ഷെ ബ്രഹ്മജ്യോതിസിനെ നിരപേക്ഷ സത്യമായിട്ട് കരുതുകയും ചെയ്യുന്നു. കൃഷ്ണ ഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്നും ആവിർഭവിക്കുന്നതുമായിട്ടും അറിയാൻ സാധിക്കും. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാനെ എങ്ങനെ അറിയാൻ സാധിക്കും? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. പിന്നെന്താണ് പറയണത്? ആ ഭഗവാനിൽ നിന്നാണ് എല്ലാം ആവിർഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കും? ഭക്തന്മാർക്ക് സാധിക്കും. ഭൗതിക അഭിലാഷങ്ങളിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരുടെ ശരണം പ്രാപിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ളവരെന്ത് ചെയ്യും? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത് ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. സർവരുടെയും ഹൃദയഹാരിയും ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മെ മുക്തരാക്കി സ്വധാമത്തിലേക്ക്, അതായത് ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുന്നവനുമായ പരമദിവ്യോത്തമ പുരുഷനെ, കൃഷ്ണനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അപ്പൊ നമ്മൾ ആരെ ആരാധിക്കേണ്ടത്? ഭഗവാൻ കൃഷ്ണനെയാണ് ആരാധിക്കേണ്ടത്. കാരണം നമ്മുടെ ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മളെ നമുക്ക് മോചനം നൽകി നമ്മളെ സ്വധാമത്തിലേക്ക്, നമ്മൾ എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് നമ്മളെ തിരിച്ച് കൊണ്ടുപോകാനായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. നമ്മൾ ആരാധിക്കേണ്ടത് ഭഗവാനെയാണെന്ന് ഇവിടെ ഭഗവാൻ പറയാണ്. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവലോകത്തിലേക്ക് പോകുമെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിക്കുന്നു. ചന്ദ്രനെ ആരാധിക്കുന്നവർ ചന്ദ്രലോകത്തും സൂര്യനെ ആരാധിക്കുന്നവർ സൂര്യലോകത്തും എത്തുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിക്കുമ്പോൾ പ്രോബ്ലം എന്താണ്? നമുക്ക് ദേവന്മാരുടെ ലോകത്തിലേക്കാണ് പോകേണ്ടി വരുന്നത്. ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാലാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുന്നത്. ദേവന്മാരെ ആരാധിച്ച ദേവന്മാരുടെ ലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ഈ ഭൗതിക ലോകത്തിൽ തന്നെയായിരിക്കും നമ്മൾ ഉണ്ടാകുന്നത്. എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ ഉൾപ്പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. ശാശ്വത ലോകം എന്നത് വൈകുണ്ഠ ലോകങ്ങൾ മാത്രമാണ്. പരമപുരുഷൻ തന്നെയാണ് ഇതിന്റെ അതിനായകൻ. അപ്പൊ ഈ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഒക്കെ അധിപൻ ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞ ഗ്രഹങ്ങളെല്ലാം എവിടെയാണ്? താൽക്കാലികമായിട്ട്, അതായത് ഭൗതിക പ്രപഞ്ചത്തിലുള്ളതാണ്. ശാശ്വതമായിട്ടുള്ള ലോകം എന്ന് പറയുന്നത് വൈകുണ്ഠ ലോകമാണ്. അല്ലാത്തതൊക്കെ നശ്വരമായിട്ടുള്ള, നശിച്ചു പോകാനുള്ളതാണ്. നമുക്കറിയാവുന്നതാണ് ഭൗതിക ലോകം നശിച്ചു പോകാനുള്ളതാണ് എന്നിവിടെ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്, ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭഗവാന്റെ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവുന്നില്ല? പുനർജന്മം ഉണ്ടാകുന്നില്ല. ബ്രഹ്മലോകം മുതൽക്ക് അധമമായുള്ള എല്ലാ ലോകങ്ങളും എങ്ങനെയാണ്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. ഇതൊക്കെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ്, ദുരിതം നിറഞ്ഞ സ്ഥലമാണ്. ഭഗവാന്റെ ലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല വീണ്ടും. പിന്നെന്താണ്? ആനന്ദം അനുഭവിക്കാനും സാധിക്കും. ഭൗതിക പ്രപഞ്ചത്തിന് പുറത്തെ വിപുലവും അനന്തവുമായ അത്യുജ്വല പ്രകാശമായ ബ്രഹ്മജ്യോതി വിസ്തരണമുണ്ട്. ഇത് വൈകുണ്ഠ ലോകങ്ങൾ നിറഞ്ഞതാണ്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിന്റെ പുറത്ത് ആ ബ്രഹ്മജ്യോതി വിസ്തരണമുണ്ട്. അപ്പൊ ഇതാണ് ബ്രഹ്മജ്യോതി കാണിക്കും. നമുക്ക് ഭൗതിക ലോകത്തിന്റെ പുറത്താണ് എന്ത്? ഈ ബ്രഹ്മജ്യോതി വരുന്നത്. ആ ബ്രഹ്മജ്യോതി വിസ്തരണം വരുന്നത് അവിടെയാണ്. ഇത് വൈകുണ്ഠ ലോകങ്ങളാൽ നിറഞ്ഞതാണ്. അപ്പൊ എവിടെയാണ് എന്ത്? വൈകുണ്ഠ ലോകത്തിന്റെ ഭൗതിക ലോകത്തിന്റെ ഇടയിലാണ് നമുക്ക് എന്ത് കാണാൻ സാധിക്കുന്നത്? ആ ബ്രഹ്മജ്യോതി കാണാൻ സാധിക്കുന്നത്. ആ ബ്രഹ്മജ്യോതിസിലെ ഗ്രഹമാണ് കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം. അപ്പൊ ബ്രഹ്മജ്യോതി കഴിഞ്ഞ് വൈകുണ്ഠ ലോകം കഴിഞ്ഞ് അതിന്റെ മുകളിലാണ് എന്ത് വരുന്നത്? ഗോലോക വൃന്ദാവനം വരുന്നത്. ഏറ്റവും അത്യുന്നതമായിട്ടുള്ള ഗ്രഹം. കൃഷ്ണൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ ഭഗവാൻ തന്റെ അനശ്വര സഹചാരികൾക്കൊപ്പം ഗോലോകത്ത് വിരാജിക്കുകയാണെങ്കിലും അവിടുന്ന് സർവവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപരിച്ചിരിക്കുന്നു. അപ്പൊ എപ്രകാരമാണ് ആ സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ചൂടും വെളിച്ചവും പരത്തുന്നത്, അതുപോലെ തന്നെ ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ ഇരുന്നു കൊണ്ട് സർവവ്യാപിയായ ഭഗവാൻ എല്ലാ ഭൗതികമായിട്ടുള്ള എല്ലാ ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു, എല്ലാത്തിനെയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെയാണ് അത് ചെയ്യുന്നത്? ഭഗവാന്റെ പുരുഷാവതാരങ്ങളായിട്ടുള്ള ഏത് മൂർത്തിയാണ് അവിടെ?
ക്ഷീരോദകശായി വിഷ്ണു അല്ലെ, ക്ഷീരോദകശായി വിഷ്ണു ആണ് ഇതൊക്കെ ചെയ്യുന്നത്. ചന്ദ്രനിലും മറ്റു ഗ്രഹങ്ങളിലും എത്തിയത് കൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മൾ ചന്ദ്രനിൽ ചെന്നാലും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല. നമ്മുടെ പ്രശ്നം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ജന്മമൃത്യു ജരാവ്യാധി, ഇതൊന്നും തീർക്കാനായിട്ട് നമ്മൾ ചന്ദ്രനിൽ പോയാലൊന്നും സാധിക്കുന്നില്ല. പേരിലും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധിക്കുന്ന മിഥ്യാ മതവിശ്വാസികൾ ഈ പ്രപഞ്ചം താണ്ടി ആത്മീയ വികാസത്തിലെത്താൻ ചേരാൻ അഭിലഷിക്കുന്നില്ല. അപ്പൊ പേരിലും പ്രശസ്തിക്കും വേണ്ടി മാത്രം ആരാധന നടത്തുന്നവര്, അവരും ഈ പ്രപഞ്ചം താണ്ടിയിട്ട് ആത്മീയ ലോകത്തിലേക്ക് എത്താനായിട്ട് അവരും ആഗ്രഹിക്കുന്നില്ല. അവരും നിരാകാരവാദികൾ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിൽ എത്തിക്കുന്നു. അപ്പൊ നിരാകാരവാദികള് ഇവരെന്താണ്? നിരീശ്വരവാദമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള മതവിശ്വാസികളൊക്കെ എന്താ ചെയ്യുന്നത്? അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇങ്ങനെ 73-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ, 7-ാമത്തെ അധ്യായത്തില് ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ലെന്ന് പറഞ്ഞു. അപ്പൊ ദേവന്മാരെ പൂജിച്ച ദേവന്മാരുടെ ലോകത്തിലേക്കാണ് പോകുന്നത്, അതൊരിക്കലും ശാശ്വതമായിട്ടുള്ള ഒരു ഫലമല്ല എന്ന് ഭഗവത്ഗീതയില് പറയുന്നുണ്ട്. ഭക്തിയുടെ സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജനന മരണത്തിൽ നിന്ന് മോചനം നേടുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, എന്താണ് നമ്മള് ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാല് ജനന മരണത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഏവം പരമ്പരാപ്രാപ്തം, ഭഗവാന്റേതായ ഈ സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പൊ ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഒരു ശാസ്ത്രമാണ് നമുക്ക് ഈ പറഞ്ഞ ശാസ്ത്രം ഭഗവത്ഗീത. അത് ഇതിൽ പറയുന്നുണ്ട്, ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ആ സർവോത്കൃഷ്ടമായ ശാസ്ത്രത്തിൽ നമ്മൾ പഠിക്കേണ്ടതും എങ്ങനെയായിരിക്കണം? ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിരിക്കുന്നവരിൽ നിന്നാണ് ഇത് മനസ്സിലാക്കേണ്ടത്. അല്ലാത്തവരിൽ നിന്ന് നമ്മൾ പഠിക്കാനായിട്ട് പാടില്ല. ഒരു മത പ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാർ നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുന്നുവെന്ന് ഭഗവത്ഗീത 16-ാം അധ്യായം 19-20 ശ്ലോകത്തിൽ പറയുന്നു. അതായത് മതപ്രചാരകന്റെ വേഷമണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാര് നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നുവെന്ന്. ഇപ്പോ എന്താണ് ഒരു മതപ്രചാരകന്റെ വേഷം അണിയുന്നത്, അതായത് ഒരു ഗുരു ആവാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തി, അങ്ങനെയുള്ള അണിയുന്ന ഈർഷ്യാലുക്കളായ അസുരന്മാര് എന്താണ്? നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്കാണ് അവർ വലിച്ചെറിയപ്പെടുന്നത് എന്ന് ആര് പറയുന്നു? ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട്. അവർക്ക് ഒരിക്കലും ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കി തരണം. ആസുരിക പ്രവർത്തികൾ ചെയ്യുന്നവർക്കൊന്നും ഭഗവാൻ, നരാധമന്മാർ, അവർക്കൊന്നും ഒരിക്കലും ഭഗവാൻ അറിയാനോ മനസ്സിലാക്കാനോ ഭഗവാൻ പ്രാപിക്കാനോ അവർക്കൊന്നും സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. 12-ാമത്തെ അല്ലേ, 12-ാമത്തില് എന്താ പറയുന്നത്? ശ്ലോകം 12-ല്, മന്ത്രം 12-ല് പറയുന്നത് ദേവന്മാരെ ഉപാസിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും, ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും അന്ധകാരത്തിലേക്ക് പോകും, കുരുട്ടിലേക്ക് പോകുന്നാണ് 12-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതായത് ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും രണ്ടു കൂട്ടരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകും. 9-ാമത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യ അവിദ്യ രണ്ടും നമ്മൾ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു പറഞ്ഞു. അപ്പൊ 12-ല് നമ്മൾ പറയുന്നത് എന്താണ്? ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും രണ്ടു കൂട്ടരും എവിടേക്ക് പോകും? അന്ധകാരത്തിലേക്ക് പോകുന്നു. കമ്പയർ ചെയ്ത് പഠിക്കാം. അപ്പൊ 3 പഠിച്ചാൽ അടുത്ത 3 നമുക്ക് കിട്ടും. ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും അന്ധകാരത്തിലേക്ക് പോകുന്നു എന്നാണ് 12-ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഇവിടെ അസംഭൂതി എന്ന പദം എന്തിനെ കുറിക്കുന്നു? ഇവിടെ അസംഭൂതി എന്ന് പറയുന്നത് അതിദൈവങ്ങൾ, ദേവന്മാരെയാണ് പറയുന്നത്. അസംഭൂതി എന്ന സംസ്കൃത പദം പറയുന്നത് ദേവന്മാരെയാണ്. സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ, അതായത് ദേവന്മാര് ട്ടോ, ദേവന്മാരെയാണ് പറയുന്നത് അവിടെ. അന്ധം തമ പ്രവിശ്യന്തി യേ അസംഭൂതി ഉപാസത എന്നാ പറയുന്നത്. അപ്പൊ അസംഭൂതി എന്ന് പറഞ്ഞാല് ദേവന്മാരാണ്, സംഭൂതി എന്ന് പറഞ്ഞാല് ആരാണ്? ഭഗവാനാണ്. അസംഭൂതി ദേവന്മാരും സംഭൂതി ഭഗവാനും. വിദ്യം അവിദ്യം പറഞ്ഞ പോലെ ഇവിടെ സംഭൂതി അസംഭൂതി രണ്ട് വാക്ക് പറഞ്ഞത് സംഭൂതിയും അസംഭൂതിയാണ്. ഇവിടെ സംഭൂതി എന്ന് പറഞ്ഞാല് ശരിക്കും ആരാണ്? ഭഗവാനാണ്. പക്ഷെ ഈ മന്ത്രത്തിൽ സംഭൂതി എന്താണ്? ബ്രഹ്മമാണ്, ഭഗവാന്റെ ബ്രഹ്മത്തിന്റെ ആണ്. ശരിക്കും സംഭൂതി എന്ന് പറഞ്ഞാല് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷെ ഇവിടെ ഈ 12ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന സംഭൂതി നിരാകാര നിരപേക്ഷത, അതായത് ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. പരമസത്യത്തിന്റെ 3 ഭാവത്തിലുള്ള ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിലായോ? അസംഭൂതി എന്ന് പറഞ്ഞാൽ അപ്പൊ ദേവന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. സംഭൂതി എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? അടുത്ത ക്വസ്റ്റ്യൻ അതായിരുന്നു അല്ലെ. സംഭൂതി എന്ന് പറഞ്ഞാല് യഥാർത്ഥത്തിൽ ഭഗവാനാണ്. പക്ഷെ 12ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഏതാണ്? പരമസത്യത്തിന്റെ ബ്രഹ്മഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്, ബ്രഹ്മത്തെയാണ് പറയുന്നത്. മനസ്സിലായല്ലോ അത് രണ്ടും ക്വസ്റ്റ്യന്റെ വ്യത്യാസം. ഭഗവത്ഗീത 10:2 എന്താ പറയണത്? പറഞ്ഞതിൽ നമേ വിദുസുരഗണ പ്രഭവർണ്ണ മഹർഷയ അഹമാദിർഹി ദേവാനം മഹർഷീണം ച സർവശ. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷിമാർക്കോ ആർക്കും അറിഞ്ഞുകൂടെ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ് എന്നാണ് പറയുന്നത്. ദേവന്മാർക്കും യോഗികൾക്കും നൽകിയിരിക്കുന്ന ശക്തിയുടെ സ്രോതസ് ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന് അല്ലെ. നിരപേക്ഷ സത്യം ബ്രഹ്മം പരമാത്മാവ് എന്നത് ഭഗവാനുമായി ബന്ധപ്പെടുത്തി എങ്ങനെ പറയാം? അതായത് പരമനിരപേക്ഷ സത്യം എന്ന് പറയുന്നത് ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരമാണ്. നിരാകാര ബ്രഹ്മം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഉജ്ജ്വല പ്രഭാപൂരമാണ്. പിന്നെ പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ സർവ്വവ്യാപിയായ അംശാവിഷ്കാരമാണ്. പരമാത്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ സർവ്വവ്യാപിയായിട്ടുള്ള അംശാവിഷ്കാരമാണ് പരമാത്മാവ്. ശരീരത്തിന്റെ പ്രകാശം ബ്രഹ്മവും ഭഗവാന്റെ സർവ്വവ്യാപിയായ അംശാവിഷ്കാരം പരമാത്മാവും. പിന്നെ നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനും. ഭക്തന്മാർക്ക് ഭഗവാനെ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഭക്തന്മാർക്ക് ഭഗവാനെ? അചഞ്ചല ശക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിയന്ത്രയും എല്ലാം ആവിഷ്കരിക്കാൻ കഴിയും. അതല്ലേ? അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തിന്റെ പരമനിരപേക്ഷ വ്യക്തിയായും എല്ലാം അദ്ദേഹത്തിൽ നിന്നും ആവിർഭവിക്കുന്നതായിട്ടും അറിയാൻ കഴിയും. അവിടെ കൃഷ്ണ ഭക്തന്മാർക്ക് തങ്ങളുടെ അചഞ്ചല ഭക്തിയും ശരണാഗതിയും മൂലം അദ്ദേഹത്തെ പരമനിരപേക്ഷ വ്യക്തിയായും അദ്ദേഹത്തിൽ നിന്ന് ആവിർഭവിക്കുന്നതാണ് എല്ലാം എന്നും അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, എല്ലാം ഭഗവാനിൽ നിന്നാണ് ആവിർഭവിക്കുന്നുള്ളത് ഭക്തന്മാർക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അടുത്തത് ഭഗവത്ഗീത ശ്ലോകം 7-ാം അധ്യായത്തിൽ 20-21 എന്താ പറയുന്നത്? 20-21 ശ്ലോകത്തില് ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ടു ദേവലോകത്തേക്ക് ചന്ദ്രലോകത്ത് അല്ലെ ആരെയാണ് ആരാധിക്കുന്നത് അവരുടെ ലോകത്തിലേക്ക് പോകുന്നുള്ളതാണ്. ദേവന്മാരെ ശരണം പ്രാപിച്ച് ദേവലോകത്തിലേക്ക് പോകുന്നു. നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാരായ അവർ അവിടുത്തെ ലോകത്തിലേക്ക് പോകുന്നതാണ് ഭഗവത്ഗീതയിൽ അല്ലെ. 23-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ദേവന്മാര് അത് 23-ലാണ് പറയുന്നത് ദേവന്മാരെ ആരാധിച്ച് ദേവലോകത്തിലേക്ക് പോകുമെന്ന്. അല്ല, അത് ഭൗതിക അഭിലാഷത്തോടു കൂടിയ ജ്ഞാനം നേടിയവര് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നല്ലേ പറയണത്? അത് 20-ലല്ലേ പറഞ്ഞത്? അത് 20-ലാണ് മാതാജി പറഞ്ഞിരിക്കുന്നത് ഇവിടെ. ഓക്കെ, ഭൗതികാഭിലാഷം അപകരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയ ദേവന്മാരെ ശരണം പ്രാപിക്കുമെന്ന് ലോകത്ത് പോകുന്നാണ് 23-ല് പറയുന്നത്. 23-ൽ പറയുന്നത്. 20 പറയുന്നത് ഭൗതികാഭിലാഷങ്ങൾ അപകരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കും. അത് ഭഗവത്ഗീതയിൽ നോക്കിയിട്ട് നോട്ട് ചെയ്താൽ മതി. 23 എല്ലാ ഗ്രഹങ്ങളും താൽക്കാലികമാണെന്ന് പറയാൻ കാരണം എന്താണ്? എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ്. എല്ലാതും ഭൗതിക പ്രപഞ്ചത്തിലാണ് എന്ത് വരുന്നത്? എല്ലാ ഗ്രഹങ്ങളും അല്ലെ? എല്ലാ ഗ്രഹങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ പെടുന്നതിനാൽ താൽക്കാലികങ്ങളാണ് പറയുന്നത്. ശാശ്വത ലോകം എന്ന് പറയുന്നത് വൈകുണ്ഠ ലോകങ്ങളാണ്. വൈകുണ്ഠ ലോകമാണ്.
ശാശ്വത ലോകം ഏതാണ്? അടുത്ത ചോദ്യം അതായിരുന്നു. ശാശ്വത ലോകം വൈകുണ്ഠ ലോകമാണ്. വൈകുണ്ഠ ലോകങ്ങളാണ്. ആധ്യാത്മിക ലോകം എന്ന് എഴുതാം. ആധ്യാത്മിക ലോകം എന്നിട്ടാലും കറക്റ്റ് ആണ്. വൈകുണ്ഠ ലോകങ്ങൾ എന്ന് അതിൽ എഴുതാം കേട്ടോ. അടുത്തത് ശാശ്വതമായ ലോകത്തിന്റെ അതിനായകൻ ആരാണ്? ശ്രീകൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ. കൃഷ്ണനാണ്. ഭഗവത്ഗീത ശ്ലോകം 8:16 എന്താ പറയുന്നത്? അബ്രഹ്മ പുവനാലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദയ പുനർജന്മന വിദ്യത് അല്ലെ. അതായത് ബ്രഹ്മലോകം മുതലുള്ള എല്ലാ അധമമായുള്ള ഓരോന്നിലും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ദുരിതപൂർണമായിട്ടുള്ളതാണത്. ഭഗവാന്റെ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജന്മെടുക്കേണ്ടി വരില്ല. ബ്രഹ്മജ്യോതിസിലെ ഏറ്റവും അത്യുന്നതമായിട്ടുള്ള ഗ്രഹം ഏതാണ്? ഉത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ വാണരുളുന്ന ഗോലോക ഭൗതിക പ്രപഞ്ചത്തിന് പ്രതികൂലമായ ബ്രഹ്മജ്യോതി വൃന്ദാവനമാണ് ഏറ്റവും ഉന്നതമായ ഗ്രഹം. ബ്രഹ്മജ്യോതിസിലെ ഭൗതിക ലോകത്തിൽ ഏറ്റവും ഉന്നതമായ ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം. ബ്രഹ്മലോകം. ഭഗവാൻ സർവവ്യാപിയായി എല്ലാ ഭൗതിക ആധ്യാത്മിക ആവിഷ്കാരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? സൂര്യൻ തന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിക്കുന്നത് ചൂടും വെളിച്ചവും പരത്തുന്നത് പോലെ അല്ലെ. സൂര്യനെ പ്രകാരമാണോ അവിടെ നിന്ന് അതേപോലെ ഭഗവാനും വ്യാപിച്ചിരിക്കുന്നത്. ഭാഗവതത്തിലെ ശ്ലോകമായിരിക്കും പറയണത് അല്ലെ. 4:2 അല്ല, ഭഗവത്ഗീതയിലായിരിക്കും അല്ലെ. ഭഗവത്ഗീതയിലെ 4:2 ശ്ലോകത്തിൽ എന്താ പ്രസ്താവിച്ചിരിക്കുന്നത്? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ അല്ലെ. അത് ഭഗവാന്റേതായ സർവോത്കൃഷ്ട ലോകം ശാസ്ത്രം ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണ്. ഈ സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണ് എന്നാണ് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പൊ 12ാമത്തെ മന്ത്രം നമുക്ക് മനസ്സിലായോ? 12ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ദേവന്മാരെ ആരാധിക്കുന്നവർ ഇരുട്ടിലേക്കും ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ കനത്ത ഇരുട്ടിലേക്കും പോകുന്നു. 9ാമത്തെ മന്ത്രത്തിൽ എന്താ കണ്ടത്?